നമസ്കാരം. നമ്മൾ ഇന്ന് ഷാഫ്റ്റ് ആൻഡ് കീസ് എന്ന് പറഞ്ഞ ചാപ്റ്ററാണ്. അതിൽ കീ എന്താണ് എന്ന് നോക്കാം. നമ്മൾ സാധാരണയായി പവർ ട്രാൻസ്മിഷനിലാണ് കീ ഉപയോഗിക്കുന്നത്. അവിടെ നമ്മൾ സ്വാഭാവികമായിട്ട് ഒരു ഷാഫ്റ്റ് ഉണ്ടായിരിക്കും, അതോടൊപ്പം അതിൽ പുള്ളിയോ അല്ലെങ്കിൽ ഫ്ലാഞ്ചോ അങ്ങനെ എന്തെങ്കിലും ഒരു ഒബ്ജക്റ്റ് വെച്ചിട്ടായിരിക്കും നമ്മൾ പവർ ട്രാൻസ്മിറ്റ് ചെയ്യുന്നത്. അപ്പോൾ ഈ ഷാഫ്റ്റിൽ പിടിപ്പിച്ചിരിക്കുന്ന പുള്ളിയുമായിട്ട് ലിങ്ക് ചെയ്യുന്ന മൂന്നാമത്തെ ഒരു എലമെൻ്റാണ് കീ എന്ന് പറയുന്നത്. അപ്പോൾ ഇവിടെ കീ നമ്മൾ രണ്ട് ടൈപ്പ് ആദ്യം ഒന്ന് ശ്രദ്ധിക്കാം. ഒന്ന് ഹെവി ലോഡ് ട്രാൻസ്ഫർ ചെയ്യാനും മറ്റൊന്ന് ലൈറ്റ് ലോഡ് ട്രാൻസ്ഫർ ചെയ്യാനായിരിക്കും. അപ്പോൾ ലൈറ്റ് ലോഡ് ട്രാൻസ്ഫർ ചെയ്യാനായിട്ട് നമ്മൾ ഉപയോഗിക്കുന്നത് സാഡിൽ കീ എന്ന് പറഞ്ഞൊരു കീ ആയിരിക്കും. അത് വളരെ ലൈറ്റായിട്ടുള്ള ലോഡിന് വേണ്ടി നമ്മൾ ഉപയോഗിക്കാറുള്ള ഷാഫ്റ്റിൻ്റെ മുകളിൽ ഷാഫ്റ്റിൽ നമ്മൾ കീവേ ഒന്നും കട്ട് ചെയ്യുന്നില്ല. കീവേ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ കീയെ അക്കോമഡേറ്റ് ചെയ്യുന്ന ഒരു ഗ്രൂവാണ്. അത് നമ്മൾ ചെയ്യുന്നില്ല, പകരം ഫ്ലാറ്റാക്കി വയ്ക്കുന്നു അല്ലെങ്കിൽ അതേ ഷേപ്പിലാക്കി വയ്ക്കുന്നു. അപ്പോൾ ഫ്ലാറ്റ് ഷാഫ്റ്റിൻ്റെ മുകളിൽ ഫ്ലാറ്റാക്കിയാൽ നമ്മളവിടെ ഉപയോഗിക്കുന്ന ഫ്ലാറ്റ് സാഡിൽ കീ എന്ന് പറയുന്നു. ഇനി ഷാഫ്റ്റിൻ്റെ സെയിം കർവാണ് അങ്ങനെയെങ്കിൽ അതിനെ നമ്മൾ ഹോളോ സാഡിൽ കീ എന്നാണ് പറയുന്നത്. ഇത് ടേപ്പർ കീ ആയിരിക്കും. ടേപ്പർ എന്ന് വെച്ച് കഴിഞ്ഞാൽ അതിൻ്റെ ആക്സിസിൽ നിന്ന് ഗ്രാജുവലായിട്ട് ഇൻക്രീസ് ചെയ്യുകയോ ഡിക്രീസ് ചെയ്യുകയോ ചെയ്യുന്ന ഡയമെൻഷൻ ഉണ്ടായിരിക്കും ഒരു. അപ്പോൾ ഇവിടെ നമ്മൾ തിക്നെസ്സാണ് അവിടെ നമുക്ക് ടേപ്പറായി വെച്ചിരിക്കുന്നത്. നമ്മൾ സാധാരണയായി കീകൾ ഉപയോഗിക്കുന്നത് ആക്സിസിന് പാരലൽ ആയിട്ടായിരിക്കും. മറ്റൊരു വസ്തുവാണ് കോട്ടർ, COTTER, കോട്ടർ എന്ന് പറയുന്നത് ആക്സിസിന് എക്രോസ് ആയിട്ടായിരിക്കും സാധാരണ ഉപയോഗിക്കുന്നത്. ഇവിടെ നമ്മൾ ലൈറ്റ് ലോഡിന് വേണ്ടി പറഞ്ഞത് സാഡിൽ കീ. ഇനി ഹെവി ലോഡ് ട്രാൻസ്ഫർ ചെയ്യുകയാണെങ്കിൽ നമ്മുടെ സംഖ്യക്ക് അല്ലെങ്കിൽ ടേപ്പർ സംഖ്യക്ക്, അങ്ങനെ മൂന്നോ നാല് ടൈപ്പുണ്ട്. അവിടെ നമ്മൾ ആ ഗ്രൂവിനുള്ളിൽ കീവേ എന്ന് പറഞ്ഞാൽ രണ്ടിനുള്ളിലും ഉണ്ടായിരിക്കും, ഷാഫ്റ്റിലും ഉണ്ടായിരിക്കും, അതോടൊപ്പം ഹബിനുള്ളിലും ഉണ്ടായിരിക്കും. അപ്പോൾ ആ കീ നമ്മൾ ആ ഹബിനുള്ളിലേക്കും ഷാഫ്റ്റിനുള്ളിലേക്കും ഒരുമിച്ച് കയറ്റി വയ്ക്കുമ്പോൾ അത് ടൈറ്റാകുന്നതിന് നമ്മൾ അതിൻ്റെ ഒരു ടേപ്പർ കൊടുത്തേക്കും. അതിനൊരു ഡയമെൻഷനുണ്ട്, 1 in 50 എന്ന ആ ഒരു ഡയമെൻഷനിലാണ് നമ്മൾ ഇവിടെ കീ ചെയ്യുന്നത്. അപ്പോൾ അതിൻ്റെ തിക്നെസ് 50 mm ആണെങ്കിൽ, സോറി 50 mm ഡയമീറ്റർ ഷാഫ്റ്റിനാണെങ്കിൽ നമ്മളതിൻ്റെ വിഡ്ത്ത് പറയുന്നത് 0.25D+2 എന്നായിരിക്കും വിഡ്ത്ത്. അതായത് 50 × 0.25D എന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ 12.5 + 2 mm 14.5. നമ്മളത് 15 റൗണ്ടപ്പ് ചെയ്യുന്നു. അതേപോലെ ഇതിൻ്റെ തിക്നെസ് 0.2D+2 ആണ് എന്ന് പറയുമ്പോഴത്തേക്കും 12 mm ആയിരിക്കും അതിൻ്റെ ഹൈറ്റ്. ഹൈറ്റിലായിരിക്കും നമ്മളിവിടെ ടേപ്പർ കൊടുത്തിരിക്കുന്നത്. ടേപ്പർ 1 in 50 ആണ്. അപ്പോൾ ലെങ്ത് 50 mm ആണെങ്കിൽ നമ്മളതിൻ്റെ ടേപ്പർ 1 mm ആയിരിക്കും. ഒരെൻഡിൽ നമ്മൾ ചെക്ക് ചെയ്ത് കഴിഞ്ഞാൽ ഒരു എൻഡ് 14.5 മറ്റേ എൻഡ് 15.5 ആയിരിക്കും. മിഡിലായിരിക്കും ഈ പറഞ്ഞിരിക്കുന്ന ടേപ്പറിൻ്റെ നോമിനൽ സൈസ് വരുന്നത്. അങ്ങനെയാണ് നമ്മൾ സംഗ് ടേപ്പർക്ക് ഡിസൈൻ ചെയ്യുന്നത്. ഇനി അതിനുശേഷം മറ്റൊരു ടൈപ്പാണ് ഫെതർ കീ ഓർ പാരലൽ കീ എന്ന് പറയുന്നത്. അവിടെ സംഭവിക്കുന്നത് നമ്മൾ ഒരു ഷാഫ്റ്റിൽ ത്രൂ ഔട്ടായിട്ട് നമ്മൾ ഒരു കീ പിടിപ്പിച്ചിട്ടുണ്ടായിരിക്കും. നമ്മുടെ ഗിയർ ബോക്സിനുള്ളിലുള്ളതായിരിക്കും അത്. അതിന് മുകളിലൂടെ ഈ ഗിയറോ എന്താണെങ്കിലും സ്ലൈഡ് ചെയ്ത് നീങ്ങിക്കൊണ്ടിരിക്കും. അവിടെയാണ് നമ്മൾ ഫെതർ കീ എന്ന് പറയുന്നത് അല്ലെങ്കിൽ പാരലൽ കീ എന്ന് പറയുന്നത്. അപ്പോൾ അത് എല്ലായിടത്തും പാരലായിരിക്കും, കാരണം അവിടെ നമ്മൾ അടിച്ച് ടൈറ്റാക്കാൻ പറ്റില്ല. സ്ലൈഡിങ് ഫിറ്റിലായിരിക്കും അതിന് മുകളിലുള്ള ഗിയർ മൂവ് ചെയ്യുന്നത്. പിന്നെ നമുക്ക് മൂന്ന് ടൈപ്പ് ക്വാർട്ടർ ജോയിൻ്റ് ഉണ്ട്. ആ ക്വാർട്ടർ ജോയിൻറ്റിൽ നമുക്ക് ആദ്യമുള്ള ഒന്ന് സോക്കറ്റ് വിത്ത് സ്പിഗോട്ട്സ് എന്ന് പറഞ്ഞ ഒന്നാണ്. രണ്ടാമത്തത് സ്ലീവ് വിത്ത് ക്വാർട്ടർ. മൂന്നാമതുള്ളത് ജിബ് വിത്ത് ക്വാർട്ടർ. ഈ മൂന്ന് ടൈപ്പാണ് ഉള്ളത്. നമ്മൾ കീസിൻ്റെ മറ്റൊന്നുകൂടിയുള്ളത് ജിബ് ഹെഡ് കീ എന്ന് പറഞ്ഞ ഒരു കീ ഉണ്ട്. അതോടൊപ്പം വുഡ്രഫ് കീ എന്ന് പറഞ്ഞാൽ മറ്റൊന്നുമുണ്ട്. വുഡ്രഫ് കീയിലിട്ട് തിരിച്ചു വരാണ്ട് ഈ സൈഡിൽ നിന്ന് അടിക്കാൻ പറ്റും. എന്നാൽ ജിബ് ഹെഡ് കീ അത് പറ്റില്ല. ഒരു സൈഡിൽ നിന്ന് അടിച്ച് കയറ്റിയാൽ ഇവിടെ നിന്ന് തന്നെ ഊരാൻ പറ്റുള്ളൂ. അങ്ങനെ വരുമ്പോൾ നമ്മൾ അവിടെ ഡ്രിഫ്റ്റ് എന്ന് പറഞ്ഞ ഉപകരണം ഉപയോഗിച്ച് ബാക്കിലേക്ക് തള്ളുകയായിരുന്നു. അപ്പോൾ ഇത്രയാണ് കീയെക്കുറിച്ച് പറയാനുള്ളത്. കീസ് ആൻഡ് കോട്ടേഴ്സ് ഇമ്പോർട്ടൻ്റ് ആയിട്ടുള്ള ഒരു ചാപ്റ്ററാണിത്. നമ്മൾ ഒന്ന് ശ്രദ്ധിച്ച് പഠിക്കണം. ഓക്കെ, നമുക്കിനി വീഡിയോസിലേക്ക് നീങ്ങാം.
നമ്മൾ ആദ്യമേ പറഞ്ഞിരുന്നു, ഒരു ഷാഫ്റ്റും ഒരു ഹബും തമ്മിൽ ലിങ്ക് ചെയ്യുന്നതിന് വേണ്ടിയാണ് ഒരു കീ ഉപയോഗിക്കുന്നത്. നമുക്കൊരു ചിത്രത്തിൽ കാണാവുന്നത്, ഒരു ഷാഫ്റ്റ് സിംഗിളായിട്ട് കറങ്ങിക്കൊണ്ടിരിക്കുകയാണ്, ഹബ്ബുമായിട്ട് യാതൊരു കണക്ഷനും ഇല്ല. അപ്പോൾ നമ്മൾ ആ ഷാഫ്റ്റിലും ഹബ്ബിലും കീവേ ഉണ്ട്, അതിനുള്ളിലേക്കൊരു കീ ഇൻസെർട്ട് ചെയ്ത് കഴിഞ്ഞാൽ അതൊറ്റ യൂണിറ്റായിട്ട് വർക്ക് ചെയ്യാൻ തുടങ്ങും. അപ്പോൾ മാത്രമേ നോക്കോടെ പവർ ട്രാൻസ്മിഷൻ നടക്കുകയുള്ളൂ. അതിനാണ് നമ്മൾ കീ ഉപയോഗിച്ചിരിക്കുന്നത്. ഇത് സംഗ് ടേപ്പർ കീ ആണ് നമ്മളിവിടെ കാണിച്ചിരിക്കുന്നത്. ഇവിടെ നമുക്ക് കീയുടെ നാല് വശങ്ങൾ കാണാൻ പറ്റുന്നുണ്ട്. അതോടൊപ്പം നമ്മുടെ ഷാഫ്റ്റും ഹബും, ഷാഫ്റ്റിൻ്റെ ഒരു സൈഡിലുള്ള പ്രൊജക്ഷൻ, ആ പ്രൊജക്ഷനെ നമ്മൾ അവിടെ ചെന്നാണ് നമ്മുടെ ഹബ് നിൽക്കുന്നത്. അപ്പോൾ നമ്മളവിടെ ഒരു സൈഡിൽ നിന്ന് ഒരു ജിബ് ഹെഡ് കീ ഉപയോഗിച്ചാണ് ടൈറ്റ് ചെയ്യുന്നത്. മറുവശത്ത് നമുക്കത് അൺലോക്ക് ചെയ്യാൻ ഒക്കില്ല. അങ്ങനെയുള്ള സാഹചര്യത്തിൽ നമ്മളുടെ ഡ്രിഫ്റ്റ് ഉപയോഗിച്ച് നമ്മളതിനെ റിമൂവ് ചെയ്യുന്നു. അതാണ് നമുക്ക് ഈ ചിത്രത്തിലൂടെ കാണാൻ സാധിക്കുന്നത്. ഡ്രിഫ്റ്റ് വന്ന് ആ ഗ്യാപ്പിൽ കിടുമ്പോൾ ആ കീ പുറത്തേക്ക് ഇറങ്ങി വരുന്നുണ്ട്. ഇതാണ് ജിബ് ഹെഡ് കീയുടെ പ്രത്യേകത. മൂന്നാമതുള്ളത് പാരലൽ കീ. നമ്മളൊരു ഗിയർ ബോക്സിനുള്ളിൽ ഷാഫ്റ്റിൻ്റെ മൊത്തം നീളത്തിൽ ചിലപ്പോൾ ഒരു കീ ഉണ്ടായിരുന്നിരിക്കും. അപ്പോൾ ഇവിടെ ഗിയർ കറങ്ങുന്നതോടൊപ്പം തന്നെ ഷാഫ്റ്റും കറങ്ങണം. അതിനോട് ചേർന്ന് തന്നെ ഗിയറിനെ നമുക്ക് ഷിഫ്റ്റ് ചെയ്യാൻ സാധിക്കണം, ഒരു സ്ഥലത്ത് നിന്ന് മറ്റൊരു സ്ഥലത്തേക്ക് നീക്കാൻ സാധിക്കണം. ഇതിനു മുമ്പുണ്ടായിരുന്ന കീകളെല്ലാം നമ്മൾ ടൈറ്റാക്കി നിർത്തിയായിരുന്നു. ഇവിടെ നമ്മൾ കീയുടെ മുകളിലൂടെ സ്ലൈഡ് ചെയ്യുകയായിരിക്കും. നമുക്കിവിടെ കാണാൻ പറ്റുന്നുണ്ട്, കറങ്ങുന്നതോടൊപ്പം ആ ഗിയർ സ്ലൈഡ് ചെയ്ത് പോകുന്നുണ്ട്. അപ്പോൾ നമ്മൾ ഈ എഞ്ചിൻ്റെ ഗിയർ ബോക്സുകളെല്ലാം ഇത്തരം കീ ആയിരിക്കും നമ്മൾ കാണുന്നത്. ഇത് പാരലൽ കീ അല്ലെങ്കിൽ ഫെതർ കീ എന്നാണ് അറിയപ്പെടുന്നത്.